ഒട്ടുമിക്ക കുട്ടികൾക്കും കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്തൊരു ഐറ്റമായിരിക്കും ഈ ഒരു റാഗിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഒന്ന് റെഡിയാക്കി കൊടുത്തു നോക്കിയോ കേട്ടോ. എന്തായാലും കഴിക്കും. ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരുപടി ഷേപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മക്കൾ എന്തായാലും കഴിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ കുക്കീസിൻ്റെ കട്ടറൊന്നും ഇല്ലെങ്കിൽ നമുക്കിതുപോലെ നല്ല ഉരുട്ടിയെടുത്തിട്ടുണ്ടെങ്കിലും അടിപൊളിയായിട്ടുണ്ടാവും. പഴുത്ത ചക്കയൊക്കെ നമ്മൾ വരട്ടിയെടുക്കാറില്ലേ, ആ ഒരു ഏകദേശം ഒരു ടേസ്റ്റൊക്കെയാണ് കേട്ടോ ഇതിന് വരുന്നത്. അല്ലാതെ റാഗീൻ്റെ ആ ഒരു ടേസ്റ്റൊന്നും ഇതിൽ വരുന്നുമില്ല. അത് മാത്രമല്ല ഹെൽത്തി ആയിട്ട് നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.